വീണ്ടും അംശണ്ടാ എമ്മച്ചാറിനോട് പാടാടാ കൂടെ പിടിക്കാം. എന്തേലും നിന്നെ കാണാനിരുന്നെങ്കിൽ ഭാരം, എന്തേലും കാരണങ്ങൾ കാണുന്നതിൽ സാരം, അല്ലാതെ നിന്നെ കിട്ടാൻ നെഞ്ചുള്ളിൽ പാരും. ആരാ തടയുവാൻ, ആരാ തടയുവാൻ? എന്തേലും മാനേജനമാവട്ടെ ഞാൻ പിന്നാലെ, അതെന്ത് പറഞ്ഞാലോ നാണോ മാനവുമില്ലാതെ അവളും തന്നിട്ടുണ്ട് മനസ്സിനു വല്ലാതെ. 1 2 3 4 പറഞ്ഞിന വരും. ഇതാര് താരകമോ, നാളേക്കുള്ള താരവുമായി വരുമോ? ഇതാര് താരകമോ, നാളേക്കുള്ള താരവുമായി വരുമോ? തണലായിന് കരുത്തുള്ള മണ്ണിനെ തണുപ്പിക്കാനായി വരുമോ? വരവാകുമ്പോൾ അടഞ്ഞൊരു